നമസ്കാരം, മൈ ടെക് ചാനലിലേക്ക് സ്വാഗതം. ഇളക്കൽ വളരെ വളരെ കുറവാണ്. നേരത്തെ തന്നെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഫാൻ കറങ്ങുന്നില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഓവർ ഹീറ്റിങ്ങും വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കാത്തത്. E6 എന്ന പ്രോബ്ലം വന്നു കഴിഞ്ഞാലും ഫാന് പ്രോബ്ലം ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഫാൻ സ്റ്റക്കാണ്. നമുക്കിവിടെ വേറൊരു ഫാൻ ഫിറ്റ് ചെയ്യാം. കോയിലൊക്കെ ഓവർ ഹീറ്റിംഗ് ആണ്. ഫാൻ്റെ കണക്ഷനാണ്. ഊരിയെടുക്കാം. നമുക്ക് മറ്റൊരു പുതിയ ഫാനിലേക്ക് ഫിറ്റ് ചെയ്യാം. ഇത് അതിൽ നിന്ന് ഇറക്കിയ പഴയ ഫാനാണ്. അത് സ്റ്റക്കാണ്. എത്ര സ്പീഡിന് കറക്കിയാലും കറങ്ങി നിൽക്കുന്നു. വയ്ക്കാനുള്ള പുതിയ ഫാനാണ്. നമ്മൾ സെറ്റ് ചെയ്യണം. സ്ക്രൂ ടൈറ്റ് ചെയ്യാം. കാണിക്കുന്നതിന് വേണ്ടിയാണ് സ്ക്രൂ ആദ്യം ഇളക്കി വെച്ചിരുന്നത്. ഒരു സ്ക്രൂ ഇട്ടിട്ടുള്ളായിരുന്നു. തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് സ്ക്രൂവും ടൈറ്റ് ചെയ്യാം. $18 പുറത്തിരിക്കുന്ന ഫാനാണ്. ഒരു പക്ഷേ ഇതിലോട്ട് വരുന്ന വോൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഫാൻ പ്രവർത്തിക്കത്തില്ല. ഫാൻ ചിലപ്പോൾ കംപ്ലൈൻറ്റ് കാണത്തില്ല, പക്ഷേ വോൾട്ടേജ് കിട്ടിയില്ലെങ്കിൽ പ്രവർത്തിക്കത്തില്ല. ഇത് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തു കോയിൽ വയ്ക്കാം. വെച്ചിട്ട് നമുക്ക് ചെക്ക് അടച്ചിട്ട് ചെക്ക് ചെയ്യാം. സപ്ലൈ അത് ഫാൻ കറങ്ങുന്നുണ്ട്. വാട്ടർ ഉപയോഗിക്കാം. നല്ല രീതിക്ക് തിളക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിക്ക് വരുന്നുണ്ട്. കുറച്ച് വയ്ക്കാം. നല്ല രീതിക്ക് ഹീറ്റ് ആവുന്നുണ്ട്. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.